ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു MD വ്ളോഗ്സ്. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഡോർ അലാറമാണ്. ആദ്യം സംസാരിച്ച് സമയം കളയുന്നില്ല, വീഡിയോയിലോട്ട് കിടക്കുക. അതിന് മുമ്പിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ വീഡിയോയിലോട്ട് കടക്കുകയാണ്. നമുക്കിന്നിവിടെ ആവശ്യമായി ഉള്ള സാധനങ്ങൾ ഒരു തെർമാക്കോൾ ഇങ്ങനെ നീളത്തിൽ കണ്ടിച്ച്, ഞാൻ നേരത്തെ കണ്ടിച്ച് നിങ്ങളെ കാണിക്കാത്തതാണ്. നീളത്തിൽ കണ്ടിച്ച് ഒരു കറുത്ത ഗ്ലിറ്റർ പേപ്പറോ ടേപ്പോ ഇങ്ങനെ വെച്ച് ചുറ്റുക. ചുറ്റിയതിന് ശേഷം ഇതേപോലുള്ള 2 സ്റ്റിക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. 2 or 3 കൊടുത്താൽ മതി. 2 സ്റ്റിക്ക് നമ്മൾ ഇങ്ങനെ വെക്കുന്നതിന് മുമ്പിട്ട് ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ലേസർ ലൈറ്റാണ്. ഈ സാധനം നമ്മൾ ഒരു കറുത്ത ഇതിൽ നിന്ന് കണ്ടിച്ചെടുത്തതാണ്. ഇത് ലേസർ ലൈറ്റ്. ഇത് നമ്മളിങ്ങോട്ട് ഫിറ്റ് ചെയ്യുകയാണ്. നല്ലപോലെ കയറ്റി വയ്ക്കണം. എന്നിട്ട് ഇത് നമ്മൾ നല്ല രീതിയിൽ ഇങ്ങോട്ട് കയറ്റി വയ്ക്കുകയാണ്. എന്നിട്ട് അതേപോലെ തന്നെ ഇതേപോലെ ഇപ്പുറത്തെ സൈഡ് ഇതൊരു സെൻസർ മോഷനാണ്. ഇത് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. സെൻസർ മോഷനാണ്. ഇത് നമ്മളിങ്ങനെ പിടിച്ച് സെറ്റ് ചെയ്യുകയാണ്. സെൻസർ മോഷൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് ഡോർ അലാറം കേൾക്കുന്ന അലാറം സിസ്റ്റമാണ്. റിസീവർ എന്ന് പറയും. ഇതെല്ലാം കൂടി ഇങ്ങനെ സെറ്റായിട്ടുള്ളതാണ്. ഫ്ലിപ്കാർട്ടിൽ വാങ്ങിക്കാൻ കിട്ടുന്നത്. ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ അങ്ങനത്തെ ഓൺലൈൻ ഷോപ്പിംഗ് ആപ്പിലെല്ലാം വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. നമ്മൾ ചെയ്യാം. എന്നിട്ട് അതേപോലെ തന്നെ ഇതും ഇപ്പുറത്തെ സൈഡിൽ വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഈ റിസീവർ എടുക്കുക. ഈ റിസീവർ എടുത്തതിന് ശേഷം നീല ബ്ലൂ വയറും തമ്മിൽ യോജിപ്പിക്കുക. നല്ല രീതിയിൽ യോജിപ്പിക്കുക. എന്നിട്ട് ഒരു സെലോ ടേപ്പ്, ഇൻസുലേഷൻ ടേപ്പ് നമ്മൾ ഇങ്ങനെ ചുറ്റുക. വയറടക്കിയവരെല്ലാം ഷോർട്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചുറ്റുന്നത്. നല്ല രീതിയിൽ ചുറ്റുക. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും അതേമാതിരി തന്നെ ചുറ്റുക. അതേമാതിരി തന്നെ ഇങ്ങനെ ചുറ്റുക. അതേമാതിരി ചുറ്റിയതിന് ശേഷം അതേപോലെ തന്നെ ഇപ്പുറത്തും ഇതേപോലെ ഒരു ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിക്കുക. നമ്മൾ നേരത്തെ കീറി വെച്ച ഇൻസുലേഷൻ ടേപ്പാണ് ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കുന്നത്. അങ്ങനെ ഈ 2 പരിപാടി പൂർത്തിയായിരിക്കുന്നു. എന്നിട്ട് അതേപോലെ തന്നെ അടുത്ത നെക്സ്റ്റ് നമ്മൾ ഇതിൻ്റെ സെൻസർ മോഷൻ്റെ കണക്ഷൻ പൂർത്തിയായിരിക്കുന്നു. ഇനി അടുത്ത ലേസർ ലൈറ്റിൻ്റെ കണക്ഷനാണ്. ലേസർ ലൈറ്റിൻ്റെ കണക്ഷൻ ചുവപ്പ് നമ്മളിങ്ങനെ നല്ല രീതിയിൽ കൊടുക്കുകയാണ്. ചുവപ്പ്. അതേപോലെ തന്നെ നമ്മൾ ഇത് ഇൻസുലേഷൻ ചെയ്യുക. അതേപോലെ തന്നെ കറുപ്പ്, ബ്ലാക്ക് ടു ബ്ലാക്ക് രണ്ടും കൂടെ ഇൻസുലേഷൻ ചെയ്യുക. രണ്ടും കൂടെ ഇങ്ങനെ യോജിപ്പിച്ചിട്ട് ഇൻസുലേഷൻ ചെയ്യുക. ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ ഇൻസുലേഷൻ ചെയ്യുന്നതാണ് നല്ലത്. കാരണം വയറടക്കിയവരെല്ലാം ഷോർട്ടാവാതിരിക്കണം. എന്നിട്ട് ഇതിങ്ങനെ പൊക്കിയതിന് ശേഷം ഇതിൻ്റെ അടിയിൽ നമ്മൾ നേരത്തെ ഒരു സാധനം നമ്മൾ കൊടുത്തിരുന്നു.
അത് വേറെ ഒന്നുമല്ല, ഈ 2 സൈഡ് ടേപ്പാണ്. അത് നമ്മൾ ഇതിങ്ങനെ ഒന്ന് കറക്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒന്ന് വെച്ചേക്കുകയാണ്. നമ്മൾ കറക്റ്റ് ഇത് നല്ല രീതിയിൽ അമക്കി ഒട്ടിച്ചു കൊടുക്കണം. അമക്കി എന്നിട്ട് അതേപോലെ തന്നെ ഇതൊരു ഹൈ പവർ ബാറ്ററിയാണ്, ഹൈ വോട്ടാണ്. ഇത് ഏകദേശം 20 ബാറ്ററിയുടെ വില. ഇത് നമ്മളെ ഫാൻസി ഷോപ്പിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും, അങ്ങനത്തുള്ള കടകളിലെല്ലാം വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. എന്നിട്ട് ഇതേപോലെ കണക്ടർ ഈ റിസീവറിൽ തന്നെ കൊടുത്തേക്കും. ഈ റിസീവറും ഇതുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുക, നേരെ തന്നെ കണക്ട് ചെയ്യണം. ഇപ്പം തന്നെ ഒരു ഇത് കേട്ട കാണും. ഇത് നമ്മൾ നേരെ കൊടുത്തതെന്താ. എന്നിട്ട് ഇപ്പോൾ നമ്മളെ സെൻസർ മോഷൻ്റെ പണിയെല്ലാം പൂർത്തിയായിരിക്കുന്നു. പണി പൂർത്തിയായിരിക്കുന്നു. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം. ഇത് സംഭവം നമുക്ക് ഇത് ഏകദേശം ഇങ്ങനെ കൈ ഇങ്ങനെ ഇരിക്കുമ്പോൾ ശബ്ദം കേൾക്കും. കണ്ടോ ഫ്രണ്ട്സ്? നമ്മളെ കേൾക്കുന്നുണ്ട്. വയറിൽ വെച്ച് നമ്മൾ കേൾക്കുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ കറക്റ്റ് ഇങ്ങനെ വെച്ചേക്കണം. കണ്ടോ ഫ്രണ്ട്സ്? അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളെ ഡോർ അലാറത്തിൻ്റെ പണി പൂർത്തിയായിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ, സൈൻ ഔട്ട്.